നമസ്കാരം. അൽ അഫ്ദാൽ മെഡിക്കൽ സെൻറ്റർ ഹെൽത്ത് പ്ലസിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ആരോഗ്യ സംരക്ഷണത്തിൽ ദന്തപരിപാലനത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ചും കുട്ടികളിലെ ദന്ത സംരക്ഷണത്തിന് നമ്മൾ വളരെയധികം പ്രാധാന്യം നൽകേണ്ടതുണ്ട്. കുട്ടികളിലെ ദന്ത സംരക്ഷണത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഹെൽത്ത് പ്ലസ് നമ്മോട് വിശകലനം ചെയ്യുന്നത്. ഇതേക്കുറിച്ച് നമ്മോട് സംസാരിക്കുന്നത് ഷാർജ അൽ അഫ്ദാൻ മെഡിക്കൽ സെൻറ്റർ ഡെൻറൽ സർജൻ ഡോക്ടർ ഭാവന മോഹൻ. കുട്ടികളുടെ ദന്ത സംരക്ഷണം രക്ഷിതാക്കൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു സംഭവമാണ്. പക്ഷേ എൻ്റെ പ്രാക്ടീസിൽ ഇപ്പം ഞാൻ കണ്ടുവരുന്നത് എന്താണെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ അവഗണിക്കപ്പെടുന്നതും കുട്ടികളുടെ ദന്ത സംരക്ഷണം തന്നെയാണ്. ഇപ്പോൾ പല്ലുവേദനയായിട്ട് ചില അമ്മമാർ കുട്ടികളെ കൊണ്ടുവരുമ്പോൾ ഞാൻ അവരോട് ചോദിക്കും, എന്തേ നേരത്തെ കുട്ടികളെ കൊണ്ടുവന്നില്ല? അപ്പോൾ രക്ഷിതാക്കൾ പറയും, ഇത് പാൽപ്പല്ലല്ലേ, ഇത് എന്തായാലും വീണ് പോകില്ലേ, ഇതിനെന്തിനാണ് ഇത്രയും സൂക്ഷിക്കുന്നത്? ഇത് വളരെ തെറ്റായ ചിന്താഗതിയാണ്. ഒരു കുട്ടിയുടെ പാൽപ്പല്ല് വായിലിരിക്കുന്ന സമയം എന്ന് വെച്ചാൽ അവരുടെ 2 വയസ്സ് മുതൽ ഒരു 10 or 12 വയസ്സ് വരെയാണ്. ഈ ഒരു വയസ്സിലാണ് കുട്ടികൾക്ക് മാനസികമായും ശാരീരികമായും ഏറ്റവും വളർച്ചയുള്ള സമയം. അപ്പോൾ ഈ സമയത്ത് അവർക്ക് നല്ല പല്ലുകളില്ലെങ്കിൽ അവരുടെ കോൺഫിഡൻസ് ലെവൽ കുറയും. അവർക്ക് നല്ല പല്ലുകൾ ഇല്ലെങ്കിൽ നല്ല ആരോഗ്യമുള്ള ഭക്ഷണങ്ങൾ ചവച്ചരച്ച് കഴിക്കാൻ പറ്റത്തില്ല. പല്ലുവേദന ഉണ്ടെങ്കിൽ ഫുഡ് കഴിക്കാൻ തോന്നില്ല. ഇത് ഓവറോൾ അവരുടെ ആരോഗ്യത്തിനും വളർച്ചയിനും വളരെ പ്രതികൂലമായി ബാധിക്കും. സോ ഒരിക്കലും കുട്ടികളുടെ പല്ല് നമ്മൾ സംരക്ഷിക്കാതെ വിടരുത്. അത് നല്ലോണം ടേക്ക് കെയർ ചെയ്യണം. ഈ കുട്ടികളുടെ പല്ലിന് എന്ത് ഇത്രയും കേട് വരാൻ കാരണം പല പേരൻസും എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പോൾ ഇപ്പോൾ വളരെ ചെറിയ കുട്ടി പല്ല് മുളയ്ക്കുമ്പോൾ തന്നെ ആ പല്ല് കേടുവരുന്നതാണെങ്കിൽ മിക്കവാറും ആ കൊച്ച് ഉറങ്ങണ സമയത്ത് മുലപ്പാൽ കുടിച്ചിട്ടോ അല്ല കുപ്പിപ്പാൽ കുടിച്ചിട്ടോ വായിൽ പാലായിട്ട് കിടന്ന് ഉറങ്ങിപ്പോകുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് 2 രീതിയിൽ അതിനെ സോൾവ് ചെയ്യാം. ഫസ്റ്റ് തന്നെ കുറച്ച് വെള്ളം കൊടുക്കുക. ആ പാല് കുടിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം കൊടുത്താൽ തന്നെ വായിലുള്ള പാലിൻ്റെ അംശം മാറിക്കിട്ടും. അല്ലെങ്കിൽ ഒരു ചെറിയ കോട്ടൺ തുണി നനച്ചിട്ട് ആ പല്ലും മോണയും ഒന്ന് തുടച്ചു കൊടുക്കുക. പിന്നെ കുറച്ചുകൂടിയും വളർച്ച കഴിഞ്ഞിട്ട് കുട്ടികളുടെ ഫുഡൊന്ന് നമ്മൾ നിയന്ത്രിക്കേണ്ടി വരും. ഇപ്പോൾ കുട്ടികളും ഏറ്റവും കൂടുതൽ കഴിക്കുന്ന പ്രോസസ്ഡ് ഫുഡാണ്. കുറേ ചോക്ലേറ്റ്സ്, ജ്യൂസസ്, ബിസ്ക്കറ്റ്സ്, സ്റ്റിക്കി ഫുഡ്സ്, ചിപ്സ്, ഇതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ അറ്റ്ലീസ്റ്റ് ഇത് പേരൻസ് നിയന്ത്രിക്കണം. ആവുന്നതും ഇത് കുറയ്ക്കാൻ നോക്കണം. കുട്ടികളുടെ പല്ലിന് കേട് വരാതെ നോക്കാൻ ഞാൻ ഇപ്പോൾ ചില ടിപ്സ് പറഞ്ഞുതരാം. ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ്, ഏറ്റവും മുഖ്യമായി 2 നേരം പല്ല് തേപ്പിക്കുക. ഇത് കാലത്തും വൈകുന്നേരവും. ഇത് ചെറിയ പ്രായത്തിലെ ഈ ശീലം നമ്മൾക്ക് കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ ലൈഫ് ലോങ് അതൊരു നല്ല ഹാബിറ്റായിട്ട് പല്ലിൻ്റെ കേട് വരാണ്ട് നോക്കാൻ പറ്റും. ഇതിനൊരു ചെറിയ സോഫ്റ്റ് ബ്രഷും ഫ്ലൂറിഡേറ്റഡ് ടൂത്ത്പേസ്റ്റും യൂസ് ചെയ്യാം. ഇപ്പം 3 വയസ്സിന് ചെറിയ കുട്ടികളാണെങ്കിൽ പല്ലൊന്ന് പേസ്റ്റ് ഒന്ന് തടവി കൊടുത്താൽ മതി. 3 വയസ്സും മുകളിലാണെങ്കിൽ പയറുമണി കണക്കിന് പേസ്റ്റ് വെക്കണം. 2. ഏറ്റവും മുഖ്യമുള്ള കാര്യം, എന്ത് തിന്നാലും കുട്ടികളോട് വായ കഴുകാൻ പറയണം. ഇതൊരു നല്ല ശീലമാണ്. ഇത് ചെയ്താൽ തന്നെ പകുതി വായിലുള്ള ബാക്ടീരിയ അപ്പം ക്ലീനായി പോകും. ഒരു വെറൊരു ബിസ്ക്കറ്റ് തിന്നാൽ പോലും വായ കഴുകണ ശീലം കുട്ടികളിൽ വളർത്തിയെടുക്കണം. 3. നല്ല ഹെൽത്തി ഫുഡ് കൊടുക്കുക. ഇപ്പം നമ്മൾ ഹെൽത്തി ഫുഡ് കഴിച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ പിള്ളേരും നല്ല ഹെൽത്തി ഫുഡ് കഴിക്കാൻ പറ്റും. ഇപ്പോൾ കൂടുതലും പ്രോസസ്ഡ് ഫുഡാണ് അവൈലബിൾ. കൂടുതലും ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, അതും അതിൻ്റെ റോ ഫോമിൽ കൊടുക്കാൻ നോക്കുക. ഇപ്പം പല പേരൻസും പറയും, ഞാൻ ജ്യൂസ് ആക്കിയിട്ടാണ് കൊടുക്കുന്നത്. അതിൻ്റെ ഒരു ആവശ്യമില്ല. 2 വയസ്സ് കഴിഞ്ഞാൽ എല്ലാ കുട്ടികൾക്കും ചവച്ചരച്ച് ഭക്ഷണം കഴിക്കാൻ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. അപ്പോൾ അങ്ങനെ കഴിക്കുമ്പോഴാണ് പല്ലിനും ഒരു എക്സസൈസ് വരിക, പല്ല് തന്നെ വൃത്തിയായും കിട്ടും. സോ ഹെൽത്തി റോ ഫ്രഷ് ഫുഡ് കുട്ടികളുടെ ഡയറ്റിൽ ഇൻകോർപ്പറേറ്റ് ചെയ്യാൻ നോക്കുക. 4. ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പോയിൻ്റ്, 6 മാസമാണ് ആദ്യത്തെ പല്ല് വരുന്ന സമയം. ആ സമയം മുതൽ എല്ലാ 6 മാസവും ഒരിക്കലെങ്കിലും ഡെൻറ്റിസ്റ്റിന് ഒന്ന് വന്ന് കുട്ടിയുടെ പല്ല് കാണിച്ചു കൊടുക്കുക. പ്രശ്നമുണ്ടോ ഇല്ലേ എന്നല്ല, ആ സമയം മുതൽ ഡെൻറ്റിസ്റ്റിനെ കാണിക്കുകയാണെങ്കിൽ പിന്നെ ഡെൻറ്റിസ്റ്റ് അവരുടെ ഒരു ഫ്രണ്ടായി മാറും. പിന്നെ അവർക്ക് ഡെൻറ്റിസ്റ്റിനോട് അടുത്ത് വരാൻ പേടിയുണ്ടാവില്ല. ആ ഏജിൽ തന്നെ അവർക്ക് നല്ല ശീലങ്ങൾ ഡെൻറ്റിസ്റ്റിന് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റും. ഫ്ലോസ് ചെയ്യൽ, ടങ് ക്ലീൻ ചെയ്യൽ, ബ്രഷ് ചെയ്യേണ്ട രീതി, ഇതൊക്കെ ഡെൻറ്റിസ്റ്റിന് പിന്നെ പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റും. അതുമാത്രമല്ല, എന്തെങ്കിലും പുതിയ കേട്, ചെറിയ കേടൊക്കെ തന്നെ ആ സമയത്ത് തന്നെ ഡെൻറ്റിസ്റ്റ് അടച്ചു തരും. ഇത് ഒത്തിരി വലുതായ കുട്ടികളുടെ പല്ലിന് 50% ലെസ് സ്ട്രെങ്താണ് വലിയവരുടെ പല്ല് അപേക്ഷിച്ചിട്ട്. അപ്പോൾ ആ സമയത്ത് തന്നെ പല്ല് അടയ്ക്കുകയാണെങ്കിൽ വേദന വരാണ്ട് നമുക്ക് ആ പല്ലിനെ രക്ഷിക്കാം.
സോ ഇതൊക്കെയാണ് നമ്മുടെ ഏറ്റവും കൂടുതൽ പല്ല് സംരക്ഷിക്കാൻ പറ്റുന്ന ടിപ്സ്. സോ നിങ്ങളൊക്കെ നിങ്ങളുടെ കുട്ടികളുടെ പല്ലിനെ കാത്തു സൂക്ഷിക്കാൻ നോക്കൂ. താങ്ക് യു.